ഹലോ, യെസ് എന്താണ്? കേൾക്കുന്നുണ്ടോ? ഓ പറഞ്ഞോളൂ. ഖുർആനിലെ 15:26 എന്ന് പറഞ്ഞ സൂറത്തിൽ ഇത് പറയുന്നുണ്ട്. ഏത് സൂറത്ത് 15:26 വേഴ്സ് മറ്റേ ആയത്ത് ഇത് ബരി അതിന് ബെരിനെ ഇതിനെ കുറിച്ച് പറയുന്നുണ്ട്. നിങ്ങൾ എന്താണ് ആ പറയുന്നത്? സൂക്തത്തിൽ 15 സൂറത്ത് ചാപ്റ്റർ 15:26 നിങ്ങൾ സൂക്തം ആരാണ്? അല്ല, ഇവിടെ ഓൾറെഡി ചോദിച്ചല്ലോ ഖുർആനിൽ എവിടെ മണ്ണിൽ നിന്നാണ് മനുഷ്യനെ ഉണ്ടാക്കി എന്നതിന് തെളിവ് ഖുർആനിൽ എവിടെയുള്ളത് നിങ്ങൾ ചോദിച്ചു. ആരാണ്? ഇസ്ലാമിക അതിന് സഹോദരനാണോ? അരെ ഞാൻ ആരാണെന്നുള്ളോ? ഞാൻ ഇസ്ലാമിക സഹോദരനാണ്. ഇസ്ലാമിക സഹോദരനാണ്. അപ്പം മെഹബൂബിന് തെളിവില്ലാത്തതുകൊണ്ട് ഇനി തൊട്ട് കിടിലം അങ്ങോട്ട് സംസാരിക്കാൻ പോവുകയാണ്. അപ്പൊ കിടിലം അപ്പൊ അതിനകത്ത് പറയും, വി ക്രിയേറ്റഡ് എ മാൻ ഫ്രം സൗണ്ടിങ് ക്ലേ ഫ്രം മഡ് ഹലോ മൗണ്ടഡ് ഇൻ ടു ഷേപ്പ്. ഹലോ 15:26 അത് പറയുന്നുണ്ട്, പ്രതിപാദിക്കുന്നുണ്ട്. ഹലോ എന്താണ് സാറ് മനുഷ്യൻ ഈ പറഞ്ഞത്? മെഹബൂബ് പറഞ്ഞത് മനുഷ്യനെ മണ്ണിൽ നിന്നുണ്ടാക്കി എന്നാണ്. സൗണ്ടിങ് ക്ലേ എന്നുണ്ടാക്കി എന്നല്ല. ഇപ്പൊ താങ്കള് അതന്നെ വായിച്ചത് നമ്മൾ അല്ല, സൗണ്ടിങ് താങ്കള് ക്ലേ എന്ന് വായിച്ചത് പറയുന്നത്. ഗൂഗിളിൽ നിന്ന് സെർച്ച് ചെയ്തിട്ടാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അറബി ഒന്നെടുത്തേ. അറബി എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, പക്ഷെ അറബി അത് അറിയാത്ത ഓൾറെഡി താങ്കൾ അതിന് എങ്ങനെയാ ട്രാൻസ്ലേഷൻ മുസ്ലിമായ? അല്ല, എനിക്ക് അറബിയുടെ മീനിങ് കൃത്യമായിട്ട് അറിയില്ല, പക്ഷെ അതിന്റെ നമ്മൾ ട്രാൻസ്ലേഷൻ വഴി നമ്മളത് അപ്പം മനസ്സിലാക്കി. ക്ലേ ആണ്, മണ്ണല്ല എന്ന് മനസ്സിലായേ? അത് ക്ലേ ആണ്, അത് കളിമണ്ണാണ്. ക്ലേ ഫോം ചെയ്യുന്നത് സോയിൽ നിന്നാണ്, മണ്ണാണെന്ന് ഞങ്ങളും പറയുന്നില്ല, പക്ഷെ ക്ലേ എന്ന് പറയുന്ന മാറ്റർ ഫോം ചെയ്യുന്നത് ഈ അത് പറയുന്ന ഫോം ചെയ്തോട്ടെ, അത് നമ്മുടെ വിഷയമല്ല. മണ്ണും കൊണ്ടുണ്ട്, മണ്ണും കളിമണ്ണും രണ്ടും രണ്ടാണ്. മണ്ണും കളിമണ്ണും രണ്ടും രണ്ടാണ്. മഡും ക്ലേയും രണ്ടും രണ്ടാണ്. ഇനി ശരി, ഒരു വാദത്തിന് അത് സമ്മതിച്ചു കഴിഞ്ഞാൽ അപ്പൊ ആ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു മനുഷ്യനെ അള്ളാഹു സൃഷ്ടിച്ചത് മണ്ണ് കൊണ്ടാണെന്ന് ഉറച്ചു നിൽക്കുന്നു. ശബ്ദം കേൾക്കുന്ന എന്റെ ചോദ്യം മനുഷ്യനെ, സഹോദരൻ എന്റെ ചോദ്യത്തിൽ നിൽക്കൂ. എന്റെ ചോദ്യം, മനുഷ്യനെ മണ്ണുകൊണ്ടുണ്ടാക്കി എന്നതിൽ താങ്കൾ ഉറച്ചു നിൽക്കുന്നു, അല്ലെങ്കിൽ ഈ സൗണ്ടിങ് ക്ലേയിൽ നിന്നുണ്ടാക്കി കളിമണ്ണ് കൊണ്ടുണ്ടാക്കി എന്നതിൽ താങ്കൾ ഉറച്ചു നിൽക്കുന്നോ? ഞാനതിൽ ഉറച്ചു നിൽക്കുന്നു. നിൽക്കുന്നു. എന്നാൽ അള്ളാഹു അതിൽ ഉറച്ചു നിൽക്കുന്നില്ല. 96:2 ഹലക്കത്തലെ ഇൻസാനമിൻ അലക് എന്നാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. സഹോദരന്മാരെ, ഇവിടെ പറയുന്നതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ ഈ താഴെ ഇടല്ലേ, ഈഗിളായി റിമൂവ് ചെയ്യേ, റൂമിൽ നിന്ന് തന്നെ ഒരു കളയുവേ. നിങ്ങൾ പറയുന്ന ഇതുകൊണ്ട് ഇടല്ലേ. മെഹബൂബെ, വല്ലവനും പറഞ്ഞതിൻ്റെ വാലേ കയറി പിടിക്കാൻ നാണോ ഇല്ലയോ തനിക്ക്? അയാളെ മിണ്ടായിരി ഇടയുടെ, ഒരാളായിട്ട് സംസാരിക്കുന്നതിന് ഇടയ്ക്ക് കയറി, ഇത്രയും നേരം മിണ്ടുണ്ടായിരുന്നു. അയാള് തെളിവ് വേറൊരാൾ സംസാരിക്കുമ്പോ അതിന്റെ ഇടയ്ക്ക്. എന്നോട് പറഞ്ഞവന് മറുപടി പറയണ്ട ഭാര്യ. ഹലോ, ഷട്ട് അപ്പ് നൗ, ഷട്ട് അപ്പ് നൗ, ഇറ്റ്സ് നോട്ട് യുവർ, നോ ഇറ്റ്സ് നോട്ട് യുവർ ടേൺ ടു സ്പീക്ക്. അവിടെ മിണ്ടായിരി, വേറൊരാൾ സംസാരിക്കല്ലേ. ഇതൊക്കെയാണോ മര്യാദ? എന്ത് എന്നോട് പറയരുത്? താൻ പിന്നെ എന്തിനാ ഇവിടെ കിടന്ന്, ഇവിടെ ഇരുന്നിട്ട് ഇത്രയും നേരം ഉത്തരവില്ലാതെ ഇരുന്നിട്ട് ഇവിടെ കിടന്ന് ചാറ്റിലോട്ട് ഇടുന്നേ. ആ ഇവിടെ ഇവിടെ ഇടണ്ട, ഇവിടെ ഇവിടുത്തെ നിയമം അങ്ങനെയാണ്, ഇവിടെ സംസാരിക്കുന്ന സ്പീക്കേഴ്സ് ചാറ്റ് ചെയ്യാൻ പാടില്ല. പലവട്ടം പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരാൾ റെഫറൻസ് പറഞ്ഞല്ലോ, പിന്നെ പിന്നെ ഇയാളുടെ എടുത്തിട്ട് അങ്ങോട്ട് ഇടേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പൊ കിടിലൻ സംസാരിക്കുന്നുണ്ട്, അയാൾ സംസാരിച്ച ശേഷം മെഹബൂബിലേക്ക്. വേറെ ഒന്നും പറയണ്ടേ, അത് തനിക്ക് സംസാരിക്കാൻ അവസരം തരുമ്പോ അതിൽ സംസാരിച്ചാൽ മതി. ഇവിടെ ഒരു കാര്യം ചെയ്യാം, മെഹബൂബ് താഴെ ഇരിക്കും. വേണ്ട വേണ്ട, താഴേക്ക് വേണ്ട, താഴെ താഴെ വേണ്ട, താഴെ വേണ്ട, താഴെ വേണ്ട, താഴെ വേണ്ട. ഇവിടെ ഇരുന്നാൽ താഴെ ഇരുന്ന് എന്റെ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അതിനോട് മറുപടി പറയണം. 96:26 അല്ല, 96:2 വായിക്കാനാണ് ഞാൻ പറഞ്ഞത്. 96:2 മീനിങ് ആണ് ഞാൻ പറയുന്നത്. ക്രിയേറ്റഡ് മാൻ ഫ്രം എ ക്ലോട്ട് ഓഫ് കോൺഗീൽഡ് ബ്ലഡ്. എന്താ സാധനം? അത് തന്നെയാണ് അവിടെ അതാ പറയുന്നത്. ക്ലോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന രക്തക്കട്ട. ഒരു രക്തക്കട്ടയിൽ നിന്ന് എന്ത് ചെയ്തു? മനുഷ്യനെ നിർമ്മിച്ചു. അത് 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 എന്താ പറയാ, ഹ്യൂമന്റെ ബിഗിനിങ് സ്റ്റേജ് ആണ് ഞാൻ മെറ്റീരിയൽ പറഞ്ഞത്, മണ്ണിൽ നിന്നാണ് ഉണ്ടാക്കിയെന്നുള്ളത്. വേറെ നമ്മൾ ഇപ്പോ നടന്നുകൊണ്ടിരിക്കുന്ന പ്രോസസ്സിലാണ് പറയുന്നത്, മനുഷ്യനെ എന്താ പറയാ ഈ രക്തക്കട്ടയിൽ നിന്നാണ്. ഇപ്പൊ നമ്മൾ ഗർഭാശയം എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് മനുഷ്യൻ ഫോം ചെയ്യുന്നത്, അതിന്റെ ഇനീഷ്യൽ സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്
ഈ പറയുന്ന രക്തക്കട്ടയിലൂടെയാണ് എന്നുള്ളത് നമുക്ക് സയൻസ് നോക്കിക്കഴിഞ്ഞാൽ. മനുഷ്യനെ രക്തക്കട്ടയിൽ നിന്നുണ്ടാക്കിയവന്റെ നാമത്തിൽ നിന്നാണ്, ഉണ്ടാക്കുന്നവന്റെ നാമത്തിൽ നിന്നല്ല, ഉണ്ടാക്കിയവന്റെ നാമത്തിൽ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കിടിലം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പൊടിയുടെ കാര്യം പറഞ്ഞെടുത്ത് ആദ്യ മനുഷ്യനെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടോ കിടിലം? എന്റെ ചോദ്യത്തിന് മറുപടി നൽകിയ ശേഷം താങ്കൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യാം. എന്റെ ചോദ്യം ഇപ്പൊ താങ്കൾ കൊണ്ടുവന്നതായ ഭാഗത്ത് നിന്ന് അവിടെ എവിടെയെങ്കിലും ആദ്യ മനുഷ്യനെ ഉണ്ടാക്കിയപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി എന്ന് എഴുതിയോ? നിങ്ങളോട് ഇപ്പൊ ഞാൻ ഇവിടെ പറഞ്ഞപ്പോൾ 92 പറഞ്ഞപ്പോ താങ്കൾ പറഞ്ഞു അത് ഇപ്പോഴുള്ള മനുഷ്യന്റെ കാര്യമാണ്, മനുഷ്യ ജനനത്തിന്റെ കാര്യമാണ്. അപ്പോൾ താങ്കൾ പറഞ്ഞ റെഫറൻസിന്റെ അവിടെ ആദ്യ മനുഷ്യനെ ഉണ്ടാക്കിയതുപോലെയാണെന്ന് താങ്കൾ പറഞ്ഞു. എന്റെ ചോദ്യം അവിടെ അങ്ങനെങ്ങാണ് എഴുതിയിട്ടുണ്ടോ, ആദ്യ മനുഷ്യനെ ഉണ്ടാക്കിയത് ഈ സൗണ്ടിങ് ക്ലേയിൽ നിന്നാണ് എന്നാണ് അവിടെ കൊടുത്തിരിക്കുന്നത്? ഒന്നെടുത്തേ, ഒന്ന് വായിച്ചേ. അല്ല, അത് മനുഷ്യന്റെ ഇനീഷ്യൽ സ്റ്റേജിനെയാണ് പറയുന്നത്. അവിടെ എന്താ പറയാ, ആദ്യ മനുഷ്യന് അല്ലെങ്കിൽ ആദ്യ മനുഷ്യൻ മേ ബി ഫോം ചെയ്ത് വന്നിട്ടുള്ളത് കളിമണ്ണിൽ നിന്നായിരിക്കും. പിന്നീട് നമ്മൾ ഇപ്പോ നിലവിലുള്ള ഒരു പ്രോസസ്സാണ് ഞാൻ ഒരു കാര്യം കൂടെ ആവർത്തിക്കുന്നു. ഇവിടെ ഞങ്ങൾ മോഡറേറ്റേഴ്സ് ആരെങ്കിലും മൈക്കെടുത്ത് അതിന് മുകളിൽ കയറി വർത്തമാനം പറഞ്ഞുകൊണ്ട് നിൽക്കല്ലേ, ഒരു മറ്റേ ദാഷ്ട്യ പരിപാടി ഇവിടെ ഇറക്കരുത്, മര്യാദയ്ക്ക് സംസാരിക്കണം. ഇവിടെ താങ്കൾ പറഞ്ഞു മേ ബി, എൻ്റെ ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം കിട്ടിയില്ലെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ഇടപെടും. എൻ്റെ ചോദ്യം നിൽക്കുന്നത് താങ്കൾ ആദ്യം പറഞ്ഞ റെഫറൻസ് 15:26 എൻ്റെ വിശ്വാസം, അവിടെ ആദ്യം മനുഷ്യനെ ഉണ്ടാക്കിയപ്പോൾ എന്നാണോ പറഞ്ഞത്? സ്റ്റേറ്റ്മെന്റ് വ്യക്തമാക്കണം. മനുഷ്യനെ അങ്ങനെ സൃഷ്ടിച്ചു 96:2 അവിടെ അവിടെ നമുക്ക് അതിന്റെ ഒരു എക്സ്പ്ലനേഷൻ എടുത്തു കഴിഞ്ഞാൽ ഇപ്പോ അല്ലാഹ് ക്രിയേറ്റ് ചെയ്തിട്ടില്ല, ആദമിനെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് സൗണ്ടിങ് ക്ലേ നിന്നാണ് അവിടെ അറിയാത്ത കാര്യങ്ങൾ പിന്നെ എന്തിനാ പറയുന്നേ? അറിയത്തുമില്ല, അങ്ങനെ ഒട്ടും ഇല്ലാതാണ്, പിന്നെ വെറുതെ പറഞ്ഞ കൊണ്ടാക്കും. അങ്ങനെ നമ്മൾ പറയരുത്, അത് തെറ്റാണ്. അറിയാത്ത കാര്യങ്ങൾ വെറുതെ നമ്മൾ പറയരുത് കിടിലം, അതൊക്കെ പഠിക്കൂ. അങ്ങനത്തെ മര്യാദകൾ ഞങ്ങൾ ഇവിടെ പഠിപ്പിക്കുന്നത് കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? ആ ഇവിടെ ഇസ്ലാമിക പണ്ഡിതന്മാർ വലുതായിട്ട് ഒന്ന് തലപൊക്കെ അത് വല്ലപ്പോഴും മാത്രം ഞങ്ങൾ ചത്തിട്ടില്ലടാ എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് വരും, തേഞ്ഞൊട്ടിപ്പോവും. മനസ്സിലായോ? ചോദ്യം വീണ്ടും ആവർത്തിക്കുന്നു. സഹോദരന്മാരെ ഷെയർ ചെയ്യാത്തവരെല്ലാം റൂം ഒന്നുകൂടെ ഷെയർ ചെയ്യണമെന്ന് താഴ്മയെ ഓർപ്പിക്കുന്നു. റൂം ഷെയർ അത്യാവശ്യമാണ്. ആ ഷെയർ ചെയ്യുമ്പോൾ പറഞ്ഞോളൂ, ഇസ്ലാമിൻ്റെ അള്ളാഹുവിന് നിലപാടുണ്ടോ? അതാണ് നമ്മുടെ ഇവിടുത്തെ വിഷയം. അച്ഛാ ടൈറ്റിൽ വേണമെങ്കിലും ഒന്ന് ചേഞ്ച് ചെയ്തേരെ. സോ നമ്മൾ ആ ഒരു വിഷയത്തിൽ പോവാണ്. ഇവിടുത്തെ വിഷയം കിടിലം, ഇവിടുത്തെ വിഷയം അള്ളാഹുവിന് നിലപാടുണ്ടോ, അതാണ് വിഷയം. അപ്പം അപ്പം കിടിലം ഇതൊന്ന് പറഞ്ഞേ. ഇപ്പൊ ഞാൻ താങ്കൾ പറഞ്ഞു, മെഹബൂബ് പറഞ്ഞു പൊടിയിൽ നിന്ന് സൃഷ്ടിച്ചു, താങ്കൾ അത് എടുത്തുകൊണ്ട് വന്നു. അള്ളാഹു പൊടിയിൽ നിന്ന് സൃഷ്ടിച്ചു അല്ല മണ്ണുകൊണ്ട് സൃഷ്ടിച്ചു എന്ന് മെഹബൂബ് പറഞ്ഞു, താങ്കൾ അത് എടുത്തുകൊണ്ട് വന്നു. താങ്കൾ കൊണ്ടുവന്നത് മണ്ണുകൊണ്ട് സൃഷ്ടിച്ചു എന്നുള്ളതല്ല, സൗണ്ടിങ് ക്ലേയിൽ നിന്ന് സൃഷ്ടിച്ചു. ഓക്കെ, അത് നമ്മൾ അംഗീകരിച്ചു. അംഗീകരിച്ചുകൊണ്ട് ഞാൻ താങ്കളോട് ചോദിച്ചു, 96:2 ഹലക്കത്ത് ലിൻസാനമിൻ അലക്ക് എന്ന് പറഞ്ഞിരിക്കുമ്പോൾ, രക്തക്കട്ടയിൽ നിന്ന് മനുഷ്യനെ ഉണ്ടാക്കി എന്ന് പറഞ്ഞിരിക്കുമ്പോൾ താങ്കൾ എനിക്ക് പറഞ്ഞു തരൂ അള്ളാഹുവിന് ഇവിടെ എവിടെയാണ് നിലപാടുള്ളത്. അപ്പോൾ താങ്കൾ പറയുന്നു അത് ആദ്യ മനുഷ്യനെ കുറിച്ചാണ് ഒന്ന് പറയുന്നത്, രണ്ടാമത് പറയുന്നത് അത് ഇപ്പോഴുള്ള മനുഷ്യജനനമാണ്. എൻ്റെ ചോദ്യം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആദ്യം എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ അത് ആദ്യ മനുഷ്യനെ കുറിച്ചാണ് എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഈ അവിടെ നമ്മൾ മനസ്സിലാക്കുന്നത് ഈ രക്തക്കട്ടയിൽ നിന്നും മനുഷ്യനുണ്ടാക്കി എന്ന് പറയുന്നത് ഒരു എംബ്രിയോളജിക്കൽ സ്റ്റേജിൽ നിന്ന് പറയുന്നതാണ്. എംബ്രയോളജിക്കൽ സ്റ്റേജിൽ അതൊരു രക്തക്കട്ടയാണോ, ബ്ലഡിന്റെ ക്ലോട്ട് ആണോ അവിടെ? അതെനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ. അത് ആ ഒരു എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെ ഗർഭാശയത്തിനകത്ത് മനുഷ്യൻ ഫോം ചെയ്ത് ഇനീഷ്യൽ സ്റ്റേജ് എന്ന് പറയുന്നത്
എംബ്രിയോളജിക്കൽ അല്ലെങ്കിൽ ഇനീഷ്യൽ സ്റ്റേജ് അവിടെ അവിടെ അവിടെയാണ് മനസ്സിലായി ഇനീഷ്യൽ സ്റ്റേജ് അല്ലെങ്കിൽ തുടക്ക ആരംഭം മേ ബി ഈ പറയുന്ന പ്ലോട്ടഡ് ആയിട്ടുള്ള ഈ തുടക്കം മേ ബി എന്നൊക്കെ നിങ്ങൾ ഈ പറയുന്ന എനിക്ക് മനസ്സിലാകാതെ ആധികാരികമായ രേഖയുണ്ടോ സയന്റിഫിക് രേഖയുണ്ടോ ഈ എംബ്രിയോയിൽ ഈ സൈഗോട്ടിന്റെ ഫോർമേഷനിൽ ആദ്യം ഫോം ആവുന്നത് ഒരു രക്തക്കട്ടയാണ് എന്ന് താങ്കൾക്ക് തെളിയിക്കാൻ കഴിയുമോ എല്ലാം പറയുന്നത് മേ ബി എന്നാ അത് അവിടെ നിൽക്കട്ടെ 16:67 എന്ന് വായിക്കാമോ അല്ല സോറി 19:67 എന്ന് വായിക്കാമോ ഇപ്പം ആദ്യത്തെ ഒരു നിലപാടില്ലായ്മ ഞാൻ കാണിച്ചു 19:67 എന്ന് വായിച്ചേ സഹോദര പുള്ളി പറയുന്നില്ലെങ്കിൽ ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ. പുള്ളി ഇപ്പം പറഞ്ഞല്ലോ ഈ രക്തക്കട്ടയുടെ കാര്യം എംബ്രിയോളജിയുടെ ഇനിഷ്യൽ സ്റ്റേജിൽ. എംബ്രിയോളജിയുടെ ഇനിഷ്യൽ സ്റ്റേജിൽ എംബ്രിയോ ആയിരിക്കുമ്പോൾ അവിടെ ഒന്നും രക്തക്കട്ടയൊന്നും ഉണ്ടാകുന്നില്ല. അതൊരു സൈഗോട്ടായി അതിങ്ങനെ സെൽസ് ഡിവൈഡ് ചെയ്ത് അതൊരു ടിഷ്യൂവായി മാറി ചെയ്യുന്നത്. അവിടെ കാണും ബ്ലഡ് ക്ലോട്ട് ഉണ്ടായാൽ അവിടെ ബ്ലഡ് സർക്കുലേഷൻ ഒന്നും നടക്കത്തില്ല. അതുപോലെ തന്നെ ആ എംബ്രിയോ ചത്തുപോവുകയാണ് ചെയ്യുന്നത്. ഈ ബ്ലഡ് ക്ലോട്ട് അവിടെ എങ്ങും ഇല്ല. ബ്ലഡ് ക്ലോട്ട് ഉണ്ടെങ്കിൽ ബ്ലഡ് സർക്കുലേഷൻ നടക്കത്തില്ല, ബ്ലഡ് സർക്കുലേഷൻ സ്റ്റോപ്പ് ആകും. അതുപോലെ ആ എംബ്രിയോ ചത്തുപോവുകയും ചെയ്യുന്നത്. അള്ളാഹുവിന് പറ്റിപ്പോയ ഒരു അബദ്ധമാണ്. അള്ളാഹുവിന് ബ്ലഡ് സർക്കുലേഷനെ പറ്റി ഒന്നും അറിയത്തില്ലായിരുന്നു. അയ്യോ പുള്ളി രക്ഷപ്പെട്ടു. മനസ്സിലായല്ലോ. അപ്പൊ അള്ളാഹുവിന്റെ ഒരു നിലപാട് നിങ്ങൾ കണ്ടല്ലോ. ആ ഇതാണ് യാതൊരു നിലപാടും ഇല്ലാത്ത ഒരു ദേവനാണ് അല്ലെങ്കിൽ ആ കാബാലയത്തിൻ്റെ സൈഡിൽ കുത്തിയിരിക്കുന്ന ഒരു ഒരു കല്ലാണ്, വെറും കല്ലാണ് ആര്, ഈ ലാഹുദേവൻ എന്ന് പറയുന്നത്. ഓക്കെ, ഞാൻ ആവർത്തിക്കുന്നു. 96:2 പറയുന്നു, സൂറ 96:2 പറയുന്നു, ഒരു കൺജീൽഡ് ബ്ലഡിൽ നിന്ന്, ഒരു രക്തക്കട്ടയിൽ നിന്ന് മനുഷ്യനെ ഉണ്ടാക്കി എന്ന് പറയുമ്പോൾ 15:26 പറയുന്നു. ഇതാരാണ്? ഓക്കെ, അപ്പൊ താങ്കൾക്ക് ഞാൻ അടുത്തൊരു റെഫറൻസ് തന്നായിരുന്നല്ലോ, എടുത്തായിരുന്നോ? അപ്പൊ ഞാൻ ആ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഒന്ന് കംപ്ലീറ്റ്. അപ്പൊ 15:26 പറയുന്നു, സൗണ്ടിങ് ക്ലേയിൽ നിന്നും ഉണ്ടാക്കിയെടുത്തതായ മല മെനഞ്ഞുണ്ടാക്കിയതായ കളിമണ്ണിൽ നിന്ന് സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അദ്ദേഹത്തിന് 96:2 കൊടുത്തു. അദ്ദേഹം അവിടെ സ്റ്റക്കാണ്. അദ്ദേഹം പിന്നെ അതിനകത്ത് രക്തക്കട്ടയിൽ നിന്നായിരിക്കാം മനുഷ്യനുണ്ടാകുന്നതെന്നൊരു മേ ബി, എല്ലാത്തിൻ്റെയും കൂടെ ഒരു മേ ബി, അല്ല പല കാര്യങ്ങൾക്ക് ഉണ്ടത്ര കയറ്റുന്നതുപോലെ ഒരു മേ ബി പുള്ളി അവിടെ കയറ്റി. പക്ഷേ ആ മേ ബി ഒന്നും അവിടെ വർക്കൗട്ട് ആവില്ല, കാരണം സയൻറ്റിഫിക്കലി അത് റോങ് ആണ്. ബ്ലഡ് ക്ലോട്ട് ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ മറ്റേ ഓക്സിജൻ്റെ സപ്ലൈ ഉണ്ടാവില്ല, ബ്ലഡിൻ്റെ ഫ്ലോ ഉണ്ടാവില്ല അവിടെ. പല ആ എംബ്രിയോ പിന്നെ ആ അതൊരു ഫീറ്റസ് ആയിട്ട് ഡെവലപ്പ് ആവില്ല. സോ ഇറ്റ് വിൽ ജസ്റ്റ് ഗെറ്റ് അബോർട്ടഡ്. ഓക്കെ, താങ്കളോട് അടുത്തൊരു തെളിവെടുക്കാൻ ഞാൻ പറഞ്ഞിരുന്നു. 19:67 എടുക്കാൻ ഞാൻ പറഞ്ഞിരുന്നു. ഒരു മിനിറ്റ് ഒന്ന് നോക്കട്ടെ, ഒരു മിനിറ്റ്. യാ ഹലോ ബ്രദറെ, എന്തെങ്കിലും സ്റ്റേറ്റ്മെന്റ്സ് കിട്ടും, ഫോൺ കഴിഞ്ഞിട്ട് വരട്ടെ. അല്ല, പുള്ളി പറഞ്ഞത് അത് തന്നെ ആയിരുന്നു. ഇനിഷ്യൽ സ്റ്റേജ് എംബ്രിയോണിക് ഫോർമേഷന്റെ ഇനിഷ്യൽ സ്റ്റേജിലെങ്ങാനും എന്തുവാ ബ്ലഡ് ക്ലോട്ട് ഫോം ചെയ്തേക്കാം, അത് ഉറപ്പില്ല. പക്ഷെ അള്ളാഹു ഖുറാനിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട് രക്തക്കട്ടയിൽ നിന്ന് തന്നെയാണ്. പക്ഷെ അള്ളാഹുവിന് ഇതറിയത്തില്ലായിരുന്നു. രക്തക്കട്ടയിൽ രക്തക്കട്ടയായിട്ട് അവിടെ കാണും കിടന്നാൽ അവിടുത്തെ ബ്ലഡ് ഫ്ലോ നടക്കത്തില്ല, അതുപോലെ ആ ഫീറ്റസ് ആയിട്ട് ഡെവലപ്പ് ആകത്തില്ല. ആ എംബ്രിയോ അവിടെ വെച്ച് തന്നെ അബോട്ടായി പോകും, ചത്തുപോകും.
പിന്നെ പിന്നെ അബോട്ട് ചെയ്ത് കളയുക എന്നുള്ള ഇത് ഇതേ ഉള്ളൂ. പക്ഷെ അള്ളാഹുവിന് ഇതറിയത്തില്ല, അള്ളാഹുവിന് പറ്റിപ്പോയ ഒരു ഒരു മണ്ടത്തരമായിരുന്നു ഇത്. ആ മണ്ടത്തരം ഇന്നും തുടരുന്നു. ഈ ടൈറ്റിൽ മതിയോ? അത് മാത്രമല്ല, ഈ മനുഷ്യരെ പലവിധ സാധനങ്ങളിൽ നിന്ന് സൃഷ്ടിച്ചിട്ടുണ്ടെന്ന ഖുർആൻ പലയിടത്ത് പല സാധനങ്ങൾ, ചിലയിടത്ത് പറയുന്നു കളിമണ്ണിൽ നിന്ന്, ചിലയിടത്ത് പറയുന്നു കറുത്ത മണ്ണിൽ നിന്ന്, ചിലയിടത്ത് പറയുന്നു കൊട്ടിയ മുഴക്കം വരുന്ന മണ്ണിൽ നിന്ന്, ചിലയിടത്ത് പറയുന്നു വെള്ളത്തിൽ നിന്ന്, അങ്ങനെ പല പല സാധനങ്ങളിൽ നിന്നാണ് സൃഷ്ടിച്ചേക്കുന്ന പല പല സ്ഥലത്ത് ഖുർആനിൽ. ഒരറിയിപ്പ് നടത്തിക്കോട്ടെ, ഒരറിയിപ്പ്. അതായത് ഇതിനകത്ത് 203 പേര്, ആറിലൊരു ഭാഗമാണ് ഇത് ഷെയർ ചെയ്യുന്നത്. എന്തുകൊണ്ടാണ്? നമ്മുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യാനുള്ള പ്രയാസമാണോ? ഒന്ന് ഷെയർ ചെയ്ത് 80 വരട്ടെ, അതിന് സംസാരിച്ചോളൂ, നമ്മളത് പറഞ്ഞു നിർത്താന്ന്. ജെയിൻ സാറേ, പ്രൈസ് ലോഡ്. അബ്ബാസ് ബദറെ, പ്രൈസ് ലോഡ് പറഞ്ഞോളൂ. പ്രൈസ് ലോഡ്. യാ, ഒരു എംബ്രിയോ ഫോം ചെയ്ത് 1.5 കഴിഞ്ഞ ആദ്യം രക്തം അപ്പിയർ ചെയ്യുന്നത് തന്നെ. ആദ്യത്തെ 1.5 രക്തം എന്നൊരു സാധനമേ ഇല്ല. ആദ്യം 2 അത് ഒരുമിച്ച് ചേർന്നൊരു സൈഗോട്ട്, ആ സൈഗോട്ട് ഡിവൈഡ് ചെയ്ത് 4 ഇങ്ങനെ കൂടി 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 വന്ന് അതൊരു എംബ്രിയോ ആകുന്നു. ആ എംബ്രിയോ 1.5 കഴിഞ്ഞാണ് രക്തം തന്നെ ആദ്യമായിട്ടുണ്ടാകുന്നത്. അപ്പൊ രക്തക്കട്ടയെന്നുണ്ടായ എന്ന് പറയുന്നൊക്കെ പരമാബദ്ധമാണ്. അത് ജെയിൻ സാറെ, അത് നിജ ട്രൂത്തിന്റെ ഖുറാനകത്ത് അത് ഭ്രൂണോ ആക്കി മാറ്റിയല്ലോ. പുള്ളി ഭ്രൂണമാക്കിയത് കൊണ്ട് ഈ അലക്കിന്റെ അർത്ഥം ഭ്രൂണമാകുമോ? അറബിയിൽ അലക്കിന്റെ അർത്ഥം രക്തക്കട്ടയെന്ന് തന്നെയാണ്. പുള്ളി മാറ്റിയത് കൊണ്ട് മാറത്തില്ലല്ലോ. പുള്ളിയാണോ അറബിയുടെ അർത്ഥം മാറ്റുന്നത്, അറബി ലാംഗ്വേജിൽ അർത്ഥം മാറ്റുന്നത്? അലൻ ബ്രദറെ ഇങ്ങനെ കാണിക്കുന്ന കാര്യം എന്താ, ഈ പുതിയ കൺവേർട്സ് വരുന്നവരെ കാണിക്കുന്നതിന്, അവരെ അറബിയൊക്കെ തപ്പി എവിടെ പോകുന്നേ? നിജത്തിന്റെ ഖുർആൻ അങ്ങോട്ട് പിടിപ്പിക്കും. ഇത് കണ്ടോ, ഞങ്ങളുടെ അല്ലാഹു ഭ്രൂണത്തിൽ നിന്ന് കൊണ്ടുവരുന്നു. ആരാണ് ഈ റൂട്ട് വേർഡിലൊക്കെ പോകുന്നത്? മുസ്ലിങ്ങളെ പോയിട്ടില്ല, അവിടെ ജനിച്ചു വളർന്നവര്. പിന്നെ മറ്റുള്ളവരുടെ ഗതി പറയണ്ടല്ലോ, ഈ പുതിയതായിട്ട് വരുന്നുണ്ട്.